हाय डियर स्टूडेंट्स, ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം കഴിഞ്ഞ ആഴ്ച പഠിച്ചു പ്രേമസംഗീതം അല്ലേ. ഉള്ളൂരിന്റെ മണിമഞ്ജുഷയിൽ നിന്ന് എടുത്തിട്ടുള്ള ഏതാനും വരികൾ ആണ് നമ്മൾ ആ പാഠഭാഗത്തിൽ പഠിച്ചത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? പദ്യം എല്ലാവരും വായിച്ചു നോക്കിയോ? ടീച്ചർ കുറച്ച് മീനിങ്സ് തന്നായിരുന്നു, അതൊക്കെ പഠിച്ചോ? ആ അപ്പോ ഇതില് നമ്മളുടെ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന അതിലെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പൊ ആദ്യമായിട്ട് അർത്ഥം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചൊന്ന് ഓർത്തു നോക്കി. മുകുരം എന്താണ്? മുകുരം മുഖക്കണ്ണാടി. കുഹരം എന്താണ്? കുഹരം ഗുഹ. അസ്മദ് മീൻസ് നമ്മുടെ. ആമ്രേടനം. മീൻസ് ആവർത്തിക്കൽ അല്ലേ. കീരം കിളി തത്ത അല്ലേ. പേശലം എന്ന് പറഞ്ഞാൽ എന്താ? സുന്ദരം. ഇനി അതിലല്ലാതെ പഠിച്ച വാക്കുകളുണ്ട്. പ്രേക്ഷകൻ. എന്ന് പറഞ്ഞാൽ ആരാണ്? കാണുന്നയാൾ അല്ലെങ്കിൽ നോക്കുന്നയാളെയാണ് എന്ത് പറയുക? പ്രേക്ഷകൻ എന്ന് പറയുക അല്ലേ. പ്രഥമം. പ്രഥമാത്മഗുണം എന്ന് പറഞ്ഞായിരുന്നു. പ്രഥമം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നാമത്തേത്. പ്രാണികുലം എന്ന് പറഞ്ഞാല് ജീവജാലങ്ങള്. ഭദ്രൻ. മീനിങ് മാന്യൻ. പ്രേമം സ്നേഹം. ഉലകിൽ ഭൂമി. ഓക്കെ, മനസ്സിലായോ? ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി ഓപ്പോസിറ്റ് വേർഡ്സ്, വിപരീത പദം എഴുതാനായിട്ട്. പണ്ഡിതം. എന്ന് പറയുന്ന ആരാ? എല്ലാം അറിയുന്നയാളെയാണ് അല്ലെ, നല്ല അറിവുള്ള ആളെയാണ് പണ്ഡിതൻ എന്ന് പറയുക. അപ്പോ പണ്ഡിതം. ഓപ്പോസിറ്റ് പാമരം. ഫലം. എന്താ ഫലം? എന്തിന്റെയെങ്കിലും റിസൾട്ട് ആയിട്ട് നമുക്ക് കിട്ടുന്ന അല്ലെ ഫലം. നമ്മൾ ചെയ്യുന്ന പ്രയത്നം ഫലവത്തായി എന്ന് പറയും അല്ലെ. അത് ആയില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? വിഫലമായി പോയി അല്ലെ. എന്റെ പ്രയത്നം വിഫലമായി പോയി എന്ന് പറയും. അപ്പൊ ഫലം ഓപ്പോസിറ്റ് വിഫലം. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ ആ പാഠഭാഗത്തിൽ പഠിച്ചതാണ് പട്ടും വെട്ടും. അതിന് പകരം പദം എഴുതാനാണ് പട്ടും വെട്ടും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? തല്ലും തലോടലും അല്ലെ. പട്ടും വെട്ടും മീൻസ് പകരം പദം എഴുതാനാണ് തല്ലും തലോടലും. ഓക്കെ, ഇനി പദങ്ങൾ ക്രമപ്പെടുത്തി എഴുതാനായിട്ട് ചോദിക്കും. എക്സാമിന് ചോദിക്കാറുള്ളതാണ് പദങ്ങൾ ക്രമപ്പെടുത്തി എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു വരിയിലെ വേർഡ്സിനെ തിരിച്ചും മറിച്ചും തരും. അപ്പൊ നമ്മൾ ആ പാഠഭാഗം പദ്യഭാഗം നന്നായി വായിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ആ ലൈൻ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് പരസ്പരാകർഷം, നിരതൻ, പദാർത്ഥം, പ്രകൃതിജ ഭാവം. അപ്പൊ നമ്മൾ അതിനെ എങ്ങനെയാ കറക്റ്റായിട്ട് എഴുതുക? നമ്മൾ പോയം ചൊല്ലിയപ്പോ പഠിച്ചു അല്ലെ, പദാർത്ഥ നിരതൻ പ്രകൃതിജ ഭാവം പരസ്പരാകർഷം. അപ്പൊ കറക്റ്റായിട്ട് എഴുതുമ്പോ എങ്ങനെ വരും? പദാർത്ഥ നിരതൻ പ്രകൃതിജ ഭാവം പരസ്പരാകർഷം. ഓക്കെ, ഇനി എക്സാമിന് ചോദിക്കുന്ന മറ്റു രീതിയിൽ ഗദ്യ രൂപത്തിൽ എഴുതുക. നമ്മുടെ പോയം നമ്മൾ പഠിച്ചു, ആ പോയത്തിലെ ഏതെങ്കിലും രണ്ട് വരി തന്നിട്ട് അത് ഗദ്യ രൂപത്തിൽ എഴുതാൻ ചോദിക്കും. സെന്റൻസ് ആക്കി എഴുതാനായിട്ട്. ഓക്കെ, വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനുമേന്മേലമൃതമയം. അത് ഗദ്യ രൂപത്തിൽ എഴുതുമ്പോ വിളക്ക് കൈവശമുള്ളവൻ എങ്ങും എന്തായിട്ട് തോന്നും? വിളക്ക് കയ്യിലുള്ളയാൾക്ക് ഈ ലോകം മുഴുവൻ ദീപമയമായി തോന്നും അല്ലെ, വെളിച്ചമുള്ളതായി അനുഭവപ്പെടും. അപ്പൊ വിളക്ക് കയ്യിലുള്ളയാൾക്ക് ഈ ലോകം മുഴുവൻ വെളിച്ചമുള്ളതായി അനുഭവപ്പെടും. മനസ്സിൽ വെണ്മയുള്ള മാന്യന് എന്ത് തോന്നും? എല്ലാം അമൃതമയമായി തോന്നും. അപ്പൊ എന്താണ് ആ രണ്ട് വരിയുടെ ഗദ്യ രൂപത്തിലാക്കുമ്പോ എങ്ങനെ എഴുതുക? വിളക്ക് കയ്യിലുള്ളയാൾക്ക് ഈ ലോകം മുഴുവൻ എന്തായിട്ട് തോന്നും? വെളിച്ചമുള്ളതായി അനുഭവപ്പെടും. മനസ്സിൽ വെണ്മയുള്ള മാന്യന് എല്ലാം അമൃതമയമായി തോന്നും. കിട്ടിയോ? രണ്ടുപേരുടെ ഗദ്യ രൂപത്തിലാക്കിയത് എങ്ങനെയാണ്? വിളക്ക് കയ്യിലുള്ളയാൾക്ക് ഈ ലോകം മുഴുവൻ വെളിച്ചമുള്ളതായി അനുഭവപ്പെടും, മനസ്സിൽ വെണ്മയുള്ള മാന്യന് എല്ലാം അമൃതമയമായി തോന്നും. ഓക്കേ.
നിങ്ങള് വേർഡ്സാണ് പിരിച്ചെഴുതുക. ആ വേർഡ്സിനെ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് പേശല മല്ലൊരു എങ്ങനെ എഴുതും? പേശല മല്ലൊരു എന്ന് പറഞ്ഞു നോക്കിക്കേ. പേശല മല്ലൊരു എങ്ങനെ എഴുതാൻ പറ്റുക? പേശലം പ്ലസ് അല്ലൊരു. പേശലം പ്ലസ് അല്ലൊരു. പ്രപഞ്ചമരുൾവു. ഇപ്പൊ എങ്ങനെ എഴുതും? പ്രപഞ്ചമരുൾവു. പ്രപഞ്ചം പ്ലസ് അരുൾവു. പ്രപഞ്ചമരുൾവു. പ്രപഞ്ചം പ്ലസ് അരുൾവു. ഓക്കെ. മേന്മേൽ അമൃതമയം. അപ്പൊ എങ്ങനെയാ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുക? മേന്മേൽ പ്ലസ് അമൃതമയം. ഓക്കെ. പേശലമല്ലൊരു. പേശലം പ്ലസ് അല്ലൊരു. പ്രപഞ്ചമരുൾവു. പ്രപഞ്ചം പ്ലസ് അരുൾവു. മേന്മേൽ അമൃതമയം. മേന്മേൽ പ്ലസ് അമൃതമയം. ഓക്കെ. ഇനി ചേർത്ത് എഴുതുക. രണ്ട് സ്പ്ലിറ്റ് ചെയ്ത് വേർഡ്സ് തന്നിട്ടുണ്ട് അല്ലെ, അതിനെ നമ്മൾ ചേർത്ത് എഴുതുക. ചേർത്ത് എഴുതുമ്പോ എന്ത് ചെയ്യണം? ചില അക്ഷരങ്ങളില് മാത്രമാണ് വ്യത്യാസം വരിക, അത് ശ്രദ്ധിച്ചു വേണം എഴുതാനായിട്ട്. ഓക്കെ. പരസ്പര പ്ലസ് ആകർഷം. പരസ്പര പ്ലസ് ആകർഷം എങ്ങനെ കൂട്ടി എഴുതുക? നമ്മൾ പോയത്തിൽ പഠിച്ചത് എന്താണ്? പരസ്പരാകർഷം. എന്താ പഠിച്ചത്? പരസ്പരാകർഷം എന്നല്ലേ പഠിച്ചത്. അപ്പൊ പരസ്പര പ്ലസ് ആകർഷം എന്താണ് കൂട്ടി എഴുതുമ്പോ? പരസ്പരാകർഷം. രാ ദീർഘമാകും അല്ലെ, ആ മാറും, രായി മാറും. പരസ്പരാകർഷം. ഓക്കെ. പ്രഥമ പ്ലസ് ആത്മഗുണം. നമ്മൾ പോയത്തിൽ പഠിച്ചത് എന്താണ്? പ്രഥമാത്മഗുണം അല്ലെ. പ്രഥമ പ്ലസ് ആത്മഗുണം. ആ മായും ആയും കൂടെ കൂടി ചേർന്ന് എന്തായി മാറി? മാ. പ്രഥമാത്മഗുണം. ഓക്കെ. പരസ്പര പ്ലസ് ആകർഷം. പരസ്പരാകർഷം. പ്രഥമ പ്ലസ് ആത്മഗുണം. പ്രഥമാത്മഗുണം. ഓക്കെ, ക്ലിയർ ആയോ? ഇനി നമ്മളോട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, പ്രപഞ്ച മുഗുരം എന്താണ് ചെയ്യുന്നത്? പ്രപഞ്ച മുഗുരം എന്താണ് ചെയ്യുന്നത്? നമ്മൾ പോയത്തിൽ പഠിച്ചുവല്ലോ, പ്രപഞ്ച മുഗുരം എന്താ ചെയ്യുന്നത്? പ്രപഞ്ച മുഗുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിപ്പു എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പൊ പ്രപഞ്ച മുഗുരം നമ്മുടെ രൂപത്തെ എന്ത് ചെയ്യുന്നു? പ്രതിബിംബിപ്പിക്കുന്നു അല്ലേ. അപ്പൊ പ്രപഞ്ച മുഗുരം എന്താണ് ചെയ്യുന്നത്? പ്രപഞ്ച മുഗുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിക്കുന്നു അല്ലേ. നാം കൊയ്യുന്ന ഫലം ഏതാണ്? എന്താണ് നാം കൊയ്യുന്ന ഫലം? വിതച്ച വിത്തിൻ ഫലത്തെ നാം കൊയ്യുമെന്നാണ് പഠിച്ചത് അല്ലെ. അപ്പൊ ഈ പ്രപഞ്ച ഭൂമിയിൽ വിതച്ച വിത്തിന്റെ ഫലമാണ് നാം കൊയ്യുന്നത് അല്ലേ. പ്രപഞ്ച ഭൂമിയിൽ വിതച്ച വിത്തിന്റെ ഫലമാണ് നാം കൊയ്യുന്നത്. ആ വരിയിൽ നിന്ന് തന്നെ അണ്ടർസ്റ്റുഡ് ആണത് അല്ലെ. വിശ്വം ദീപമയമാകുന്നത് ആർക്ക്? വിശ്വം ദീപമയമാകുന്ന ആർക്കാന്നാ നമ്മൾ പഠിച്ചത്? വിളക്കു കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം എന്നല്ലേ പഠിച്ചത്. അപ്പോ വിശ്വം ദീപമയമാകുന്ന ആർക്കാണ്? വിളക്ക് കൈവശമുള്ളവർക്കാണ് വിശ്വം ദീപമയമാകുന്നത്. എപ്പോഴാണ് വസ്തു സുന്ദരമാകാത്തത്? എപ്പോഴാണ് വസ്തു സുന്ദരമാകാത്തത്? ആ പേശലമല്ലൊരു വസ്തുവുമുലകിൽ പ്രേക്ഷകനില്ലാഞ്ഞാലെന്നാ നമ്മൾ പഠിച്ചത് അല്ലേ. അപ്പൊ പ്രേക്ഷകൻ, കാണാൻ ഒരാളില്ലെങ്കിലാണ് ആ വസ്തു എന്താകാത്തത്? സുന്ദരമാകാത്തത്. എപ്പോഴാണ് വസ്തു സുന്ദരമാകാത്തത്? പ്രേക്ഷകനില്ലാഞ്ഞാലാണ് വസ്തു സുന്ദരമാകാത്തത്. അപ്പൊ എപ്പോഴാണ് വസ്തു സുന്ദരമാകാത്തത്? പ്രേക്ഷകനില്ലാഞ്ഞാലാണ് വസ്തു സുന്ദരമാകാത്തത്. ഓക്കെ. പ്രാണികുലങ്ങളുടെ ആത്മഗുണം എന്ത്? പ്രാണികുലങ്ങളുടെ ആത്മഗുണം എന്താ നമ്മൾ പഠിച്ചത്? പ്രാണികുലത്തിൻ പ്രഥമാത്മഗുണം പരസ്പര പ്രേമമെന്നല്ലേ നമ്മൾ പഠിച്ചത് പോയത്തില്. അപ്പോ പ്രാണികുലങ്ങളുടെ ആത്മഗുണം എന്താണ്? പരസ്പര പ്രേമമാണ് പ്രാണികുലങ്ങളുടെ ആത്മഗുണം. ഓക്കെ, ക്ലിയർ ആയോ? പരസ്പര പ്രേമമാണ് പ്രാണികുലങ്ങളുടെ ആത്മഗുണം. സിമ്പിൾ അല്ലേ പഠിക്കാനായിട്ട്. അപ്പൊ പ്രപഞ്ച മുഗുരം എന്താണ് ചെയ്യുന്നത്? പ്രപഞ്ച മുഗുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിക്കുന്നു അല്ലേ. നാം കൊയ്യുന്ന ഫലം ഏതാണ്? പ്രപഞ്ച ഭൂമിയിൽ വിതച്ച വിത്തിൻ ഫലമാണ് നാം കൊയ്യുന്നത് അല്ലേ. വിശ്വം ദീപമയമാകുന്ന ആർക്കാണ്? വിളക്ക് കൈവശമുള്ളവർക്കാണ് വിശ്വം
ദീപമയമാകുന്നത്? എപ്പോഴാണ് വസ്തു സുന്ദരമാകാത്തത്? പ്രേക്ഷകനില്ലാഞ്ഞാലാണ് വസ്തു സുന്ദരമാകാത്തത്. ഓക്കെ, പ്രാണികുലങ്ങളുടെ ആത്മഗുണം എന്താണ്? പരസ്പര പ്രേമമാണ് പ്രാണികുലങ്ങളുടെ ആത്മഗുണം. മനസ്സിലായോ ഇത്രയും കാര്യങ്ങള്? ഇത് നന്നായി പഠിച്ചിട്ട് ടീച്ചേഴ്സ് നോട്ട് തരുമ്പോൾ വളരെ നന്നായി പഠിച്ച് അത് നോട്ട്ബുക്കിൽ വൃത്തിയായി എഴുതാം. ഓക്കെ, തെറ്റ് വരുന്ന കാര്യങ്ങൾ ക്ലാസ് വർക്ക് ബുക്കിൽ എഴുതി പഠിക്കാം. ഓക്കെ, താങ്ക് യു.